श्रद्धा विभाग हरे कृष्ण। हरे कृष्ण। हरे कृष्ण माधवी। हरे कृष्ण। प्रणामम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് അധ്യായം 17 ശ്രദ്ധാവിഭാഗങ്ങൾ. അധ്യായം 17 ഏതാണ്? ശ്രദ്ധാവിഭാഗം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ് അറിയാവോ? വിശ്വാസം, ഭഗവാനിലുള്ള വിശ്വാസം. വിശ്വാസം. അതെ, ശ്രദ്ധ എന്ന് പറഞ്ഞ വിശ്വാസത്തെയാണ് നമ്മൾ പറയുന്നത് അല്ലെ. ശ്രദ്ധാവിഭാഗങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചൊക്കെ നമ്മൾ ഓരോ വിഭാഗത്തിൽ പെടാണ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു നമ്മുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്വഭാവം വരുന്നത് എന്ന് പറഞ്ഞു, നമ്മുടെ പ്രവൃത്തികൾ വരുന്നത് പറഞ്ഞു. അതിനനുസരിച്ച് തന്നെയാണ് നമുക്ക് ഓരോ വിശ്വാസങ്ങൾ ഉണ്ടാവുന്നത്. ഏത് ഗുണത്തിലാണോ നമ്മൾ നിൽക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് വിശ്വാസങ്ങൾ ഉണ്ടാകും. അതാണ് അധ്യായം 17 പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അർജുന ഉവാച യശാസ്ത്രാവിധിമുത്സൃജ്യ യജന്തെ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണാസക്തമാഹോരജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജ സമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അർജുനൻ എന്താ ചോദിക്കുന്നത്? അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളൊന്നും പിന്തുടരാതെ സ്വന്തം ആ ഭാവനയ്ക്കനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വ രജ സമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ 3 ഗുണങ്ങളില് ഏതാണ് അവരിൽ കാണുന്നത്? ശാസ്ത്രവിധി ഒന്നും അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണെന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. ഒരു മിനിറ്റ്. അപ്പൊ ശാസ്ത്രവിധി ഒന്നും അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം ആരാധന ചെയ്യുക, നമ്മുടെ സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും എന്നാണ് ആർക്കറിയേണ്ടത്? ഇപ്പോ അർജുനന് അറിയേണ്ടത്. അപ്പൊ അതാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. സത്വ അനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോയ ചന്ദ്രസ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയുടെ പ്രകൃതി ഗുണങ്ങൾ അനുസരിച്ച് ഓരോ വ്യക്തിക്കും എന്ത് സംഭവിക്കാണ്? ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു, ഈ നമ്മുടെ ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങൾ, ഈ 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ആ ഓരോ ഗുണത്തിലും ഏത് ഗുണമാണ് നമ്മൾ കൂടുതൽ സ്വാധീനിച്ചിരിക്കുന്നത് അതിന്റെ വിശ്വാസത്തിനനുസരിച്ച് നമ്മളിൽ എന്തുണ്ട്? വിശ്വാസം ഉണ്ടാകാണ് ചെയ്യുന്നത് അല്ലേ. ആ ഗുണത്തിനനുസരിച്ച് നമ്മളിൽ ഓരോ വിശ്വാസം വളർന്നു വരാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഒരു പ്രത്യേക വിശ്വാസത്തിലുള്ളവരായിട്ട് മാറാണ് ചെയ്യുന്നത്. അപ്പൊ സത്വഗുണത്തിലുള്ളവരുടെ വിശ്വാസവും രജോ ഗുണത്തിലുള്ളവരുടെ വിശ്വാസവും തമോ ഗുണത്തിലുള്ള വിശ്വാസവും വ്യത്യസ്തമായിരിക്കുന്നതാണ് പറയുന്നത്. യജന്തേ സാത്വികാ ദേവാൻ യക്ഷ രക്ഷാസി രാജസ പ്രേതാൻ ഭൂതഗണാശ്ചൈന്യ യജന്തേ താമസാ ജനഃ. സ്വാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതഗണാദികളെ ആരാധിക്കുന്നു. അപ്പൊ ഓരോരുത്തരും സത്വഗുണത്തിലുള്ളവർ ആരെ ആരാധിക്കുന്നത്? ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. രജോ ഗുണത്തിലുള്ളവര്
അസുരന്മാരെയും തമോ ഗുണ പ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ സത്വഗുണത്തിലുള്ള ജനങ്ങൾ ആരെ ആരാധിക്കുക? ദേവന്മാരെയാണ് ആരാധിക്കുക എന്ന് പറഞ്ഞു. രാജസ സ്വഭാവികള് അസുരന്മാരെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞു. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ ആരാണ് ആരാധിക്കുന്നത്? എന്തിന് ഭഗവാന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല ഇല്ല പറഞ്ഞിട്ടില്ല. ഭഗവാൻ ആരാധിക്കുന്നത്? സത്വഗുണത്തിലുള്ളവർ സത്വഗുണത്തിലുള്ളവർ ആരാധിക്കുന്നവർ പറഞ്ഞത് ദേവന്മാരെ ആരാധിക്കുന്നവർ. സത്വഗുണത്തിലുള്ളവർ ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികളാണ് അസുരന്മാരെ ആരാധിക്കുന്നത്. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേത പിശാചുക്കളെയൊക്കെ ആരാധിക്കുന്നവരാണെന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ ആരാധിക്കുന്നവരാരാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നമ്മള് ഭഗവാൻ ആരാധിക്കുന്നവർ ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? സാത്വികര് ദേവന്മാരെയാന്ന് പറഞ്ഞു. ഐഡിയ ഉണ്ടോ? ഇല്ല. വിശുദ്ധ സത്ത് എന്ന് നമ്മ പറഞ്ഞു കേട്ടിട്ടില്ലേ? സത്വഗുണത്തിന് മുകളിലുള്ള ഒരു അവസ്ഥ വിശുദ്ധ സത്വം. വിശുദ്ധ സത്വത്തിലുള്ളവരാണ് ആരെ ആരാധിക്കുന്നത്? ഭഗവാൻ ആരാധിക്കുന്നത്. അതായത് 3 ഗുണങ്ങൾക്കും അതീതമായിട്ടുള്ള ഒരു അവസ്ഥ, അതാണ് വിശുദ്ധ സത്വഗുണം. ആ വിശുദ്ധ സത്വഗുണത്തിലുള്ളവര് ഭഗവാൻ ആരാധിക്കും. സ്വാത്വികര് ദേവന്മാരെ ആരാധിക്കും. രാജസ സ്വഭാവികൾ അസുരന്മാരെ ആരാധിക്കും. തമോ ഗുണത്തിലുള്ളവര് ഭൂതപ്രേത പിശാചുക്കളെ ആരാധിക്കും. അപ്പോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ അവിടെ പറയുന്നുണ്ട് കാമം, ആസക്തി എന്നിവയിൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ അസുരന്മാരാണ്. ഇവിടെ അസുരന്മാരുടെ സ്വഭാവ രീതി പറയുകയാണ് അല്ലെ. അതായത് നമ്മുടെ ശാസ്ത്രവിധികൾ അനുസരിക്കാതെ, ശാസ്ത്രത്തിൽ പറയുന്നുണ്ട് നമുക്ക് എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, അതൊന്നും അനുസരിക്കാതെ അഹംഭാവത്തോടുകൂടി കാമം ആഗ്രഹിച്ചു, കാമത്തോടെ അല്ലെ, കാമം എന്ന് വെച്ചാൽ ആഗ്രഹം, ആസക്തി, മറ്റുള്ള വസ്തുക്കളിലുള്ള അത്യാഗ്രഹം, അതോട് കൂടിയിട്ട് സ്വന്തം ശരീരത്തിലെ ഭൗതിക മൂല്യങ്ങൾ, ഇപ്പൊ ശരീരത്തിന് ദോഷമുണ്ടാക്കിക്കൊണ്ടോ ശരീരത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആ ശരീരത്തിൽ വാഴുന്ന പരമാത്മാവിനെ തന്നെ ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾ പറയാത്ത രീതിയിൽ കഠിന തപസ് അനുഷ്ഠിക്കുന്ന വ്യക്തികൾ ആരാണ്? അസുരന്മാരാണെന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി ഇതിൽ മാത്രമല്ല, തപസ്സും അതൊന്നും മാത്രമല്ല, ആഹാരത്തിലും എന്തുണ്ടെന്ന് പറഞ്ഞത്? സത്വരജസമോ ഗുണത്തിനനുസരിച്ച് മനുഷ്യർക്ക് വ്യത്യാസമുണ്ട്. അത് പറയാണ് ആഹാര സ്തോപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപോസ്തഥാദാനം തേഷാം ഭേദാമി മം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. അപ്പൊ മനുഷ്യർക്ക് ഭക്ഷണത്തിൽ പോലും എന്തുണ്ട്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെ. ഇതേ വ്യത്യസ്തമായിട്ട് പറയാൻ കേട്ടുകൊള്ളു. ഈ വ്യത്യാസങ്ങളെ പറ്റി പറയാനാ പറയുന്നുണ്ട്. അപ്പോ മനുഷ്യർക്ക് ഭക്ഷണ കാര്യത്തിലും അതുപോലെ തന്നെ യജ്ഞങ്ങള്, ദാനം, തപസ് ഈ കാര്യത്തിലൊക്കെ എന്താണ്? ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും. അതായതൊക്കെയാണെന്നാണ് ഇനിയിപ്പോ ഭഗവാൻ പറയാൻ പോകുന്നത്. ആയു, സത്വബലാരോഗ്യ, സുഖ, പ്രീതി, വർദ്ധിത വർധന, ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്വവും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സ്വാത്വികർ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സ്വാത്വികർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യം നൽകുന്നത്, സന്തുഷ്ടിയും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നത്, രസവത്തായിട്ടുള്ളത്, പ്രീതികരവും സ്നിഗ്ധവും അതേ കൊഴുപ്പില്ലാത്തതും ആസ്വാദികരമായിട്ടുള്ള ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അതായത് ശരീരത്തിന് ഊർജം നൽകുന്ന ഓജസ്സും തേജസ്സും പ്രദാനം ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് സാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. നമുക്കറിയാം ഇസ്കോണില് ഭക്ഷണം ഭഗവാൻ ഓഫർ ചെയ്യുന്ന ഒരു രീതിയാണ്. ഭഗവാന് പാലുൽപ്പന്നങ്ങളാവാം, പഴങ്ങളാവാം, പച്ചക്കറികളാകാം. അതായത് നമ്മൾ കഴിക്കുന്ന എല്ലാതും ആർക്കും ഭഗവാൻ ഓഫർ ചെയ്യാൻ നിവേദിച്ചിട്ട് കഴിക്കും. നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അത് ഭഗവാനാണെല്ലാം നമുക്ക് നൽകുന്നത്. അപ്പൊ ഭഗവാൻ നന്ദി സൂചകമായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ഭഗവാൻ അർപ്പിച്ചിട്ട് വേണം നമ്മളത് സ്വീകരിക്കാനായിട്ട്. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. അപ്പൊ
ഭയങ്കര കയ്പായിട്ടുള്ളത്, പുളിപ്പ്, ഉപ്പ്, കടുത്ത ചൂട്, എരിവ്, വരൾച്ച, അതായത് ഭക്ഷണത്തിന് എക്സ്ട്രീം ആവാം, കുറെ കയ്പ് ഉണ്ടാവും, നല്ല കയ്പുള്ള, കയ്പ് എന്ന് വെച്ചാൽ കയ്പിക്കൽ ഉദ്ദേശിക്കുന്ന അല്ലാതുള്ള കയ്പുള്ള ഭക്ഷണങ്ങള്, ഭയങ്കര പുളിപ്പുള്ള ഭക്ഷണങ്ങള്, ഉപ്പുള്ളത്, കടുത്ത ചൂടുള്ളത്, എരിവുള്ളത്, അങ്ങനത്തെയൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരെ ഇഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ഇത്തരം ഭക്ഷണം കഴിച്ചാലുള്ള പ്രോബ്ലം തന്നെ അസുഖങ്ങൾ വരും നമുക്ക്, അല്ലെ? രോഗങ്ങൾ, അസുഖം വരും. അപ്പൊ അതുവഴി നമുക്ക് രോഗങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇതാണ് ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്ഷണം കഴിച്ചാലുള്ള പ്രശ്നം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷണങ്ങൾ ആരാണ് ഇഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. വളരെയധികം മുളക് കഴിക്കാനൊക്കെ ആർക്ക് ഇഷ്ടമാണ്? എരിവ് കഴിക്കാനൊക്കെ ഈ രാജസ സ്വഭാവികൾക്ക് ഇഷ്ടമാണ്. യാതയാമംഗതരസം തൂതി പരിഷിതം ചെയ്യ ഉച്ഛിഷ്ടാമവിചാമേദ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ താമസ സ്വഭാവികൾ ഏത് തരത്തിലുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നത്? ഒന്നാമത് 3 മണിക്കൂർ മുന്ന് പാകം ചെയ്തത്, പിന്നെ സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, ഉച്ഛിഷ്ടം, തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ 3 മണിക്കൂർ മുൻപ് പാകം ചെയ്യാൻ മറ്റുള്ളവർക്ക് കഴിക്കാൻ പോലും തോന്നുന്നുണ്ടാവില്ല. അങ്ങനെ കേടായിട്ടുള്ളതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധം വന്നിട്ടുള്ളതും, അതുപോലെ തന്നെ എന്താ പറയുക, സ്വാദ് നഷ്ടപ്പെട്ടതൊക്കെ ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ഫുഡുകള്. ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. താമസ സ്വഭാവികൾ എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾ എങ്ങനത്തെയാണ്? സാത്വികർ എങ്ങനത്തെ? സാത്വികരായിട്ടുള്ളത് എങ്ങനത്തെ ഭക്ഷണമാണ് ഇഷ്ടപ്പെടുന്നത്? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നത്, ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവുമായ ഭക്ഷണമാണ് ആരിഷ്ടപ്പെടുന്നത്? സാത്വിക സ്വഭാവികള് ഇഷ്ടപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ? ദീർഘായുസ് നൽകുന്നത്, നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നത്, ബലം നൽകുന്നതും ഒക്കെയുള്ള ഭക്ഷണം സാത്വികർ ഇഷ്ടപ്പെടുന്നു. ഇനി അതേപോലെ തന്നെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത് ഏത് തരത്തിലുള്ള ഭക്ഷണം എന്ന് പറഞ്ഞു നമ്മള്? വളരെ ചൂട്, കയ്പ്, എരിവ്, പുളിപ്പ്, ഇങ്ങനത്തെ ഒക്കെ ഉള്ള ഭക്ഷണങ്ങളാണ് ആരിഷ്ടപ്പെടുന്നത്? രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. ദുഃഖത്തിനും അസുഖങ്ങൾക്കൊക്കെ കാരണമാക്കുന്നതാണ്. ഈ താമസ സ്വഭാവികൾ എങ്ങനത്തെ ഇഷ്ടപ്പെടുന്നത്? 3 മണിക്കൂർ മുന്ന് പാകം ചെയ്ത് കഴിക്കുന്നത്, സ്വാദ് നഷ്ടപ്പെട്ടത്, ദുർഗന്ധമുള്ളത്, പിന്നെ മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടങ്ങൾ, അതൊക്കെയാണ് ആരിഷ്ടപ്പെടുന്നത്? താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത് നമ്മൾ പറഞ്ഞു. ഭക്ഷണത്തെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ യജ്ഞത്തെ കുറിച്ച് പറയാണ്. യജ്ഞങ്ങള് അനുഷ്ഠിക്കുമ്പോ ഓരോ യജ്ഞങ്ങളെ കുറിച്ച് പറയാണ്. അഫലാകാംക്ഷിഭിർ യജ്ഞോ വിധി ദിഷ്ടോയ ഇച്യത്തെ യഷ്ടവ്യമേവേതി മനഃ സമാധായാസ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെ സശ്രദ്ധമായി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്ന യജ്ഞം സാത്വികം. സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കുന്നതാണ് എന്ത്? സാത്വികമായിട്ടുള്ള യജ്ഞം. എന്താണ് സാത്വികമായിട്ടുള്ള യജ്ഞം? ഫലം ആഗ്രഹിക്കാതെ, സാത്വികമായി ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി ഫലം ആഗ്രഹിക്കാൻ പാടില്ല. പിന്നെ കർത്തവ്യബോധത്തോടെ ആയിരിക്കണം, വേദവിധി പ്രകാരമായിരിക്കണം. അങ്ങനെയുള്ള യജ്ഞത്തെ നമുക്ക് പറയാം സാത്വികമായിട്ടുള്ള യജ്ഞം എന്ന് പറയാനായിട്ട് സാധിക്കും. അഭിസന്ധായ തൂ ഫലം ദംഭമപി ചൈവയ ഇച്യത്തെ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക. എന്താ പറഞ്ഞത്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്, ഭൗതികമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗർവ് കാട്ടാനായിട്ട് അല്ലെങ്കിൽ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് എന്ത്? രാജസിക യജ്ഞം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗർവ് കാട്ടാനായിട്ട് അനുഷ്ഠിക്കപ്പെടുന്നതാണ് രാജസിക യജ്ഞം. ഇനി വിധിഹീനമസൃഷ്ടാനം മന്ത്രഹീനാമ ദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ.
വേദോക്ത വിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്ന യജ്ഞമാണ് തമോ ഗുണയജ്ഞം. തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് വെച്ചാൽ എന്താണ്? വേദവിധികൾ അനുസരിക്കാതെ, പ്രസാദ വിതരണം ചെയ്യാതെ, അതേപോലെ തന്നെ മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ, വിശ്വാസമില്ലാതെ ചെയ്യപ്പെടുന്നതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള യജ്ഞം. അപ്പൊ തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്, നമ്മൾ യജ്ഞം എങ്ങനെയാണ് തമോ ഗുണത്തിലാക്കുന്നത്? നമ്മളത് യജ്ഞങ്ങൾ അനുഷ്ഠിച്ചു, പക്ഷെ അതെന്താണ്? വേദവിധികൾ അനുസരിക്കാതെയാണ്, അതേപോലെ തന്നെ പ്രസാദ വിതരണം ചെയ്യാതെയാണ് ചെയ്തില്ല, പൂജാരിക്ക് ദക്ഷിണ കൊടുത്തില്ലെങ്കിൽ ആ യജ്ഞം എന്താണെന്ന് പറയാം? തമോ ഗുണത്തിലുള്ള യജ്ഞം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ 3 യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞത് നമ്മൾ തമോ ഗുണത്തിലുള്ളതും സാത്വികത്തിലുള്ളതും രാജസികമായിട്ടുള്ളത്. ഇനി തപസ്സിനെ കുറിച്ചാണ് പറയുന്നത്. ദേവ ദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചം ആർജവം ബ്രഹ്മചര്യം അഹിംസാം ച ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുന്നു. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കുക. ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരിക തപസ് എന്ന് പറയുമ്പോ എന്താ പറഞ്ഞത്? ശാരീരിക തപസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മാതാപിതാക്കള്, ഗുരുജനങ്ങള്, ബ്രാഹ്മണന്മാര് ഇവരൊക്കെ ആരാധിക്കുക. അതുപോലെ തന്നെ ദേഹശുദ്ധി വരുത്താൻ ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ ഇതൊക്കെ നമ്മൾ ഏത് പറയാം? ശാരീരിക തപസ്സില് വരുന്നതാണ്. ഇനി വാക്മയ തപസ്. വാക്മയ തപസ് അനുദ്ദേകകരം വാക്യം സത്യം പ്രിയഹിതം യത് സത്യം പ്രിയ സത്യം പ്രിയ എന്നാണോ പിയ എന്നാണോ അവിടെ? പിയ പ്രിയ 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 അനു പ്രിയ അനു പ്രിയഹിതം എന്നാ ഇവിടെ കേൾക്കുന്നത്. പ്രിയ അനുദ്യോഗകരം വാക്യം സത്യം പ്രിയഹിതം ചെയ്ത് സ്വാധ്യായാഭ്യസനം ചൈവ വാഗ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാഗ്മയ തപസ്. അപ്പൊ വാഗ്മയ തപസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യമായിരിക്കണം, പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരവും അതുപോലെ തന്നെ ഹിതകരമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് എന്ത് വരുന്നത്? വാഗ്മയ തപസ്സില് വരുന്നത്. അപ്പൊ പറയുന്നത് എന്തായിരിക്കണം? സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കണം, ഹിതകരമായിരിക്കണം. പിന്നെ ആ സംഭാഷണം പിന്നെ അത് പതിവായുള്ള ഇതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വാഗ്മയ തപസ് എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ അത് എന്തായിട്ട് ഫീൽ ചെയ്യണം? സത്യമായിരിക്കണം. മറ്റുള്ളവർക്ക് അത് സത്യം മാത്രമേ നമ്മൾ പറയാൻ പാടുള്ളൂ. അത് പ്രയോജനകരമായിരിക്കണം, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാക്കാത്തതായിരിക്കും. കേൾക്കുമ്പോൾ അതെന്താവുന്നുള്ള ഇങ്ങനെ ആകാംക്ഷ ആയതിൽ നിർത്തരുതാര്. പിന്നെ അതുപോലെ തന്നെ വേദമന്ത്രോച്ചാരണം, പതിവായുള്ള വേദമന്ത്രോച്ചാരണം ഇതൊക്കെ എന്തില് വരുന്നതാണ്? വാഗ്മയ തപസ്സില് വരുന്നതാണ്. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മാവി നിഗ്രഹ ഭാവ സംശുദ്ധിരിത്യേത തപോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസിക തപസ്സിൽ ഉൾപ്പെടുന്നു. എന്ന് പറഞ്ഞ സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെയാണ് എന്ത് വരുന്നത്? മാനസിക തപസ് എന്ന് പറയുന്നത്. അപ്പൊ തപസ് എന്ന് പറഞ്ഞാൽ തന്നെ 3 തരമുണ്ട്. ശാരീരിക തപസ്, മാനസിക തപസ്, വാഗ്മയ തപസ്. 3 തരം തപസ്: ശാരീരികം, മാനസികം, വാഗ്മയം. ഇതില് ഫസ്റ്റ് നമ്മൾ ശാരീരിക തപസ്സിനെ കുറിച്ച് പറഞ്ഞു. ഗുരുജനങ്ങളെ മാതാപിതാക്കളെ പോലുള്ള കുറെ പേരെ ബഹുമാനിക്കുന്നതൊക്കെ നമ്മൾ ഇതിൽ പറഞ്ഞു, ശാരീരിക തപസ്സിൽ പറഞ്ഞു നമ്മള്. പിന്നെ അടുത്ത് നമ്മൾ വാഗ്മയ തപസ്സിൽ പറഞ്ഞു, വാക്കുകൊണ്ട് നിയന്ത്രണം പാലിക്കുന്നതിനെ കുറിച്ചുള്ള വാഗ്മയ തപസ്സിൽ പറഞ്ഞു. ഇനി അടുത്ത് നമ്മളെ എന്ത് തപസ്സാണ്? മാനസിക തപസ്സിനെ കുറിച്ച് പറയുന്നത്. മാനസിക തപസ് എന്ന് പറഞ്ഞാല് സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി ഇതൊക്കെ മാനസിക തപസ്സില് വരുന്നതാണ്. ഈ 3 തപസ്സും എങ്ങനെ ചെയ്യണം പറഞ്ഞത്? ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തേ
സാത്വികം, പരിപാചക്ഷതേ, ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടുകൂടിയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. എന്താ പറയുന്നത്? ഇത്തരത്തിലുള്ള ഈ 3 തപസ്സുകളും എന്ത് ചെയ്യാ? ഭഗവാന് വേണ്ടിയിട്ട് അനുഷ്ഠിച്ചു പോരാ. അതില് യാതൊരു വിധത്തിലുള്ള ലാഭോ ഒന്നും ചിന്തിക്കാതെ നമ്മളൊരു എന്താ പറയാ ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുക, ഭയങ്കര വിശ്വാസത്തോടെ, ആ ഭൗതിക നേട്ടങ്ങളൊന്നും ആഗ്രഹിക്കാതെ പരമപുരുഷന് വേണ്ടി മാത്രം ചെയ്തു കഴിഞ്ഞാൽ അതിന് നമുക്ക് എന്ത് പറയാം? സ്വാത്വികമായിട്ടുള്ള തപസ് എന്ന് പറയാൻ പറ്റും. അപ്പൊ അതിന് നമ്മൾ ഫലമൊന്നും ആഗ്രഹിക്കുന്നില്ല, വിശ്വാസത്തോടെ ഭഗവാന് വേണ്ടിയിട്ട് മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ അതിന് സാത്വിക തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. സത്കാരമാന പൂജാർത്ഥം തപോധംബേന ചൈവയത് ക്രിയതേ തതിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതി ആരാധന നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസികമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. ബഹുമതി നേടാനും പിന്നെ അതുപോലെ തന്നെ എന്താണ് ആരാധന നടത്താനും അല്ലെങ്കിൽ ആരാധനയായിട്ടുള്ള ഒരു ആരാധന നേടുക്കാനൊക്കെ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് എന്താണ്? രാജസികമായ തപസ്സാണ്. ക്ഷണികവും അനിശ്ചിതവുമാണ്. ഇത് വളരെ ക്ഷണികമാണ്, അനിശ്ചിതവുമാണ്. അപ്പൊ രാജസിക തപസ് എന്ന് പറഞ്ഞാല് ബഹുമതി നേടാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ആരാധന നേടാൻ വേണ്ടിയിട്ട് അഹങ്കാരം കൊണ്ട് ചെയ്യപ്പെടുന്ന തപസ്സാണ് ഇത് രാജസിക തപസ്. ഇത് വളരെ ക്ഷണികമായിരിക്കും. മൂഢോഗ്രാഹേണമാത്മനോ യത്പീഠയാ ക്രിയതേ തപഃ പരസ്യോത്സാഹനാർത്ഥം വാ തത്തമാസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ ബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഉദ്ദേശം കൊണ്ട് ചെയ്യപ്പെടുന്നതാണ് എന്ത് തപസ് എന്ന് പറയുന്നത്? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ തമോ ഗുണത്തിലുള്ള തപസ്സാവണമെങ്കിൽ മൂഢബുദ്ധി കൊണ്ട് നമുക്ക് ആ ഒരു മൂഢബുദ്ധി, നമ്മുടെ ബുദ്ധിക്ക് തന്നെ എന്താണ് സംഭ്രമം വന്നിരിക്കുകയാണ്. അത് സ്വയം പീഡനം അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അന്യരെ പരിക്കേൽപ്പിച്ചുകൊണ്ട് ഒക്കെ ചെയ്യപ്പെടുന്ന, അതായത് മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? തപസ് ചെയ്യണം. അവരുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തപസ് ചെയ്യുകയാണെങ്കിൽ അതിനെന്ത് പറയാം? തമോ ഗുണത്തിലുള്ള തപസ് എന്ന് പറയാനായിട്ട് സാധിക്കും. ധാതവ്യമിതി യത്ഥാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രം ച തഥാനം സാത്വികീം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. പിന്നെ സാത്വികമായ ദാനത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ തപസ്സിനെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഇനി ദാനത്തെ കുറിച്ചാണ് പറയുന്നത്. സാത്വികമായിട്ടുള്ളത് കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് ഇത് പറഞ്ഞ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാൻ സാധിക്കില്ലേ? അപ്പം കർത്തവ്യം എന്താ പറയുക? അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞത് നമുക്ക് കർത്തവ്യബോധം ഉണ്ടായിരിക്കണം. പിന്നെ പ്രതിഫലം ആഗ്രഹിക്കാൻ പാടില്ല. പിന്നെ അതെങ്ങനെയായിരിക്കണം? ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന വ്യക്തിക്കായിരിക്കണം അത് കൊടുക്കേണ്ടത്. അർഹതയില്ലാത്തവർക്ക് എന്ത് കൊടുക്കാൻ പാടില്ല? ദാനം ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ നമുക്ക് അർഹതയുള്ളവർക്കാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടത്. അത് കർത്തവ്യബോധത്തോടെ ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ അതിന് ഫലം ആഗ്രഹിക്കുന്നില്ല, ഉചിതമായ സ്ഥലത്ത് വെച്ചായിരിക്കണം. പിന്നെ വേണ്ടുന്ന കാലത്ത് ആയിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ വേണ്ട സമയത്തായിരിക്കണം കൊടുക്കേണ്ടത്. ഇത്തരത്തിലുള്ള ദാനത്തെ സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയാനായിട്ട് സാധിക്കും. യത്തു പ്രത്യുപകാരാർത്ഥം ഉദ്ദേശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തഥാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഇപ്പൊ ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ടോ പൂർണ്ണ സമ്മതമില്ലാതെ നൽകപ്പെടുന്ന ദാനം എന്താണ്? രാജസികമായിട്ടുള്ള ദാനമാണ്. ഇപ്പൊ രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തിരിച്ച് നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നുണ്ട്? അവരെ സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ പൂർണ്ണ സമ്മതമില്ലാതെ നൽകുന്നത്, അതായത് എനിക്ക് ഒട്ടും സമ്മതം ഉണ്ടായിരുന്നില്ല, പക്ഷെ വേറൊരു വ്യക്തിയുടെ
നിർബന്ധ പ്രകാരമാണ് ഞാനിത് ചെയ്യുന്നതെങ്കിൽ അത് എന്ത് തരത്തിലുള്ള ദാനമാണ്, ഏത് തരത്തിലാണ്? രാജസികമായിട്ടുള്ള. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. പക്ഷെ എങ്കിൽ പോലും എനിക്കിഷ്ടണ്ടായിട്ടല്ല ഞാനത് ചെയ്യുന്നുണ്ടാവുക. വേറൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ അതനുസരിക്കുകയാണെങ്കിൽ അത് നമുക്ക് എന്ത് പറയാം? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇവിടെ കണ്ടില്ല, ഒരു വ്യക്തി പ്രത്യുപകാരം പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് പൂർണ്ണ സമ്മതി നൽകപ്പെടുന്ന ദാനം. അതായത് അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ഫോട്ടോ എടുക്കുന്നത് അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള ദാനമൊക്കെ എന്താണ്? അതൊക്കെ രാജസികമായിട്ടുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. അദേശകാലേ മപാത്രേഭിശ്ച ദീയതേ അസതാകൃതം സമുദാകൃതം. ഉചിതമല്ലാത്ത കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായ ഇവർക്ക് നൽകപ്പെടുന്ന ദാനം ഉചിതമായ കാലത്ത് കൊടുക്കുക. ഉചിതമായ കാലത്ത് അവിശുദ്ധമായ സ്ഥലത്ത്, വിശുദ്ധി ഇല്ലാത്ത സ്ഥലത്ത് കൊടുക്കാൻ പാടില്ല. ശുദ്ധിയുള്ള സ്ഥലത്ത് വെച്ച് അനർഹരായ വ്യക്തിക്ക്, അപ്പൊ അർഹതയില്ലാത്ത വ്യക്തികൾക്ക് നൽകപ്പെടുന്ന ദാനം എന്ത് തന്നെയാണ്? അല്ലെങ്കിൽ ആദരം കൂടാതെ നൽകപ്പെടുന്ന ദാനം എന്ത് തന്നെയാണ്? താമസിക ദാനമാണ് പറയുന്നത്. അപ്പൊ ആദരം കൂടാതെ വ്യക്തിക്ക് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ബ്രാഹ്മണനായിരിക്കാം, അയാൾക്ക് എന്തിനുള്ള അർഹത ഉണ്ടായിരിക്കും? ദാനം സ്വീകരിക്കാനുള്ള അർഹത ഉണ്ടായിരിക്കും. പക്ഷെ എങ്കിൽ പോലും അയാളെ നമ്മൾ വേണ്ട രീതിയിൽ ബഹുമാനിക്കുന്നില്ല, അയാൾക്ക് വേണ്ടതൊന്നും കറക്റ്റായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് എന്ത് തരത്തിലുള്ള ദാനമാണ്? താമസികമായിട്ടുള്ള ദാനമാണ്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകളായ ഈ 3 വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ട് തോന്നും. അപ്പൊ സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ നിരപേക്ഷ തത്വത്തെ, പരമമായിട്ടുള്ള നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് എന്ത്? ഓം, തത്, സത് എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ട് എല്ലാവരും? ഓം, തത്, സത് എന്ന് പറയുന്നത്. അപ്പൊ ഓം, തത്, സത് എന്ന് പറയുന്നത് ഈ പ്രതീകാത്മകളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും പിന്നെ തന്നെ യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്കായിട്ട് ഉരുവിട്ട് പോന്നിരുന്നു. അപ്പൊ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ബ്രാഹ്മണന്മാർ ഉരുവിട്ട് പോന്നിരുന്ന ഇതായിരുന്നത് ഓം, തത്, സത് എന്ന് പറയുന്നത്. ഇത് വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനത്തിലും ബ്രാഹ്മണന്മാർ പരമപുരുഷനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഉരുവിട്ട് പോകുന്നത്. അപ്പൊ ഇത് ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതാണ്. ഓപ്താസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതാണ് അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് കാര്യങ്ങൾ എന്ത് ചെയ്യാണ്? നമ്മള് ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. അപ്പൊ നമ്മള് എന്തെങ്കിലും അഥവാ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ട്, നമുക്കത് സാധിക്കുന്നില്ലെങ്കിൽ അത് ആര് പൊറുക്കാണ്? ഭഗവാൻ പൊറുക്കാണ്. ഇപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ അറിഞ്ഞോ അറിയാതെ നമ്മളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നാൽ പോലും അത് ഭഗവാനെ സമർപ്പിക്കുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? അത് ഭഗവാൻ ആ തെറ്റ് സ്വയം പൊറുക്കാണ് നമ്മളടുത്ത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഓം, തത്, സത് എന്ന മന്ത്രോച്ചാരണം ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ എല്ലാ പ്രവർത്തികളും ചെയ്യാനായിട്ട്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യണം? ഭഗവാൻ നമുക്ക് കാരുണ്യം ചെയ്യുന്നു. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എല്ലായ്പ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പൊ ഈ വൈദിക നിയമങ്ങൾ അനുസരിച്ച് എന്താണ്? പരമപുരുഷനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ള എല്ലാവരും എന്ത് ചെയ്യണം? ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികളെല്ലാം പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും എന്താണ് ഉച്ചരിക്കുന്നത്? ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ാനഭിസന്തായ ഫലം ക്രിയന്തെ മോക്ഷകാംക്ഷിഭിഹി. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ, ഫലം ഉദ്ദേശിക്കാതെ തത് എന്നുച്ചരിച്ചു കൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള
യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം എന്ന് ഫലോദ്ദേശം കൂടാതെ പിന്നെ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും ഒക്കെ ചെയ്യുമ്പോൾ എന്ത് വേണം? തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ ഇത് ചെയ്യാനായിട്ട്, ഈ യജ്ഞങ്ങളും ദാനങ്ങളും തപസ് ചെയ്യാനായിട്ട്. ഫലം ആഗ്രഹിക്കാൻ പാടില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ നമ്മൾ ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? ഈ ഭൗതിക ലോകത്തിൽ നിന്ന്, ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടുള്ളൂ. അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളാണ്, അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം എന്താണ്? മുക്തി കിട്ടാന്നുള്ളത്, ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാന്നുള്ളതാണ് എല്ലാവരുടെ ഉദ്ദേശം. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഓം തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ഒക്കെ ചെയ്യാനായിട്ട്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, തത് എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ. കാരണം നമ്മൾ അറിഞ്ഞും അറിയാതെയും എന്ത് സംഭവിക്കുന്നുണ്ടാവും? നമ്മളിൽ നിന്ന് പലതരത്തിലുള്ള തെറ്റുകൾ സംഭവിക്കുന്നുണ്ടാവും. അപ്പൊ ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ എന്താണ്? ഭഗവാൻ അത് സ്വീകരിച്ച ആ കാരുണ്യം നമുക്ക് ചൊരിയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ തെറ്റുകളോ കുറ്റങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മള് പാപങ്ങൾ മാത്രമല്ല പുണ്യങ്ങളായാലും അങ്ങനത്തെ ഒക്കെ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് കുറെ നമുക്ക് എവിടേക്ക് ചെയ്ത് പോകാൻ സാധിക്കും? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഓം തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം എല്ലാ യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളൊക്കെ ചെയ്യാനായിട്ട്. ഭൗതിക ബന്ധനത്തിൽ നിന്ന്, ഭൗതിക ലോകത്തിലെ ബന്ധനത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് നമുക്കിത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം? തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നിരപേക്ഷ തത്വമാണ് ഭക്തി പൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപാ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുകയാണല്ലോ. ഇവിടെ എന്താ പറയുക? നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ നിരപേക്ഷ തത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരമാത്മാവായിട്ടുണ്ട്. അപ്പൊ ഭക്തിപൂർവ്വം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ എല്ലാത്തിന്റെ ലക്ഷ്യം എവിടേക്കാണ്? ഭഗവാനിലേക്ക് തന്നെയാണ്. അപ്പൊ സത്ത് എന്ന വാക്കും അതിനെ തന്നെ സൂചിപ്പിക്കുക. സത്ത് എന്ന് പറഞ്ഞാൽ ഭഗവാനെ തന്നെ സൂചിപ്പിക്കുന്നതാണ്. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപോകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നതാണല്ലോ. അപ്പൊ ഈ യജ്ഞദാന കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ശരിക്കും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. എന്തിനാണ് നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത്? നമ്മൾ ഈ യജ്ഞവും ദാനവും തപസ്സുകളൊക്കെ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ ഹരേ കൃഷ്ണ, ഭഗവാനിലെത്താനായിട്ട്. കേട്ടില്ലേ? ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ, ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിട്ട്, ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടിട്ട് അല്ലെ? യജ്ഞവും ദാനവും തപസ്സൊക്കെ നമ്മൾ ചെയ്യുന്നതിന് ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി. ഭഗവാനെ പ്രസാദിപ്പിച്ച ഭഗവാൻ നമുക്ക് എന്ത് ചെയ്യും? കാരുണ്യം ചൊരിയും. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളില് നമ്മൾ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അതവിടെ നമുക്ക് ഓർക്കും, നമുക്ക് കാരുണ്യം ചൊരിയും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാതും ഭഗവത് പ്രസാദത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത്. അശ്രദ്ധയാ കൃതം ദത്തം തപസ്തപ്തം കൃതം ചെയ്യത് അസാദിത്യുച്യതേ പാർത്ഥ നച തത്പ്രയത്നോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ എന്ന് പറഞ്ഞത് പരമപുരുഷനുമായിട്ടുള്ള പൂർണ്ണ വിശ്വാസം ഇല്ലാണ്ട് നമ്മളിപ്പോ എന്തൊക്കെ യജ്ഞങ്ങൾ ചെയ്താലും, എന്തൊക്കെ ദാനം ചെയ്താലും, എന്തൊക്കെ തപസ് ചെയ്താലും അതൊക്കെ എന്താണ്? അസത്ത് എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഭഗവാനുമായിട്ട് ബന്ധമില്ലാതെ, ഭഗവാനിൽ വിശ്വാസമില്ലാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതെന്തായിട്ട് മാറും? അസത്ത് എന്ന് പറയും. അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ വളരെ ക്ഷണികമായിട്ടുള്ളതാണ്. ഇത് എന്താ പറയുന്നത്? ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും നിഷ്പ്രയോജനമാണ്.
കൊണ്ട് യാതൊരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ ഏതിനെ കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്? ഏതിനെ കൊണ്ടാണ് ഒരു കാര്യമില്ലാത്തത്? പരമപുരുഷനിൽ വിശ്വാസമില്ലാതെ. ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ചെയ്യുന്ന ദാനവും തപസ്സും യജ്ഞങ്ങളും ഇതൊക്കെ അസത്യം എന്നറിയപ്പെടുന്നു. അതുകൊണ്ട് യാതൊരു പ്രയോജനം ചെയ്യുന്ന ആൾക്കോ ഉണ്ടാവാനായിട്ട് പോണില്ല. ഇതൊക്കെ നിഷ്പ്രയോജനമാണ്. അത് ഇഹലോകത്തിലായാലും പരലോകത്തിലായാലും അതൊക്കെ നിഷ്പ്രയോജനമായിരിക്കുന്ന പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് വേണം? ഭഗവാന്റെ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം, അല്ലെ? ഈ അധ്യായത്തിൽ നമുക്ക് എന്താ മനസ്സിലായത്? മെയിൻ ആയിട്ട് നമ്മളോട് പറഞ്ഞത് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടും. അങ്ങനെ മാത്രമേ നമുക്ക് യജ്ഞങ്ങൾ ചെയ്തും ദാനങ്ങൾ ചെയ്തും തപസ് ചെയ്തും നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുള്ളൂ? എവിടേക്ക് എത്തേണ്ടത്? ഭഗവാനിലേക്കാണ് നമുക്ക് എത്തേണ്ടത്, അല്ലെ? അപ്പൊ ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്തേ പറ്റുള്ളത്. ഓരോന്ന് പറയുന്ന രീതിയിൽ നമ്മൾ അനുഷ്ഠിക്കണം. വേദവിധി പ്രകാരം, ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരമായിരിക്കണം നമ്മൾ ഇതെല്ലാം ചെയ്യേണ്ടത്. അല്ലാതെ ചെയ്യുന്നതൊന്നും എന്തെല്ലാന്ന് പറഞ്ഞു? ഇതൊന്നും ശാശ്വതമായിട്ടുള്ളതല്ല, അതൊക്കെ ക്ഷണികങ്ങളാണെന്ന് പറഞ്ഞു, നിഷ്പ്രയോജനമാണെന്ന് പറഞ്ഞു. നമ്മൾ ആ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് കിട്ടാനായിട്ട് പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് ശാസ്ത്രവിധികൾ അനുസരിച്ചായിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടത് എന്ന് കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചെറിയാണത്. ഇതില് നമ്മള് 3 തരം യജ്ഞങ്ങളെ കുറിച്ച് പഠിച്ചു, 3 തരം തപസ്സുകളെ കുറിച്ച് പഠിച്ചു. പിന്നെ വേറെ എന്താ പഠിച്ചത്? തപസ്, യജ്ഞം, ഭക്ഷണത്തെ കുറിച്ച് പഠിച്ചു. പിന്നെ ദാനം കുറിച്ച് പഠിച്ചു, അല്ലെ? 3 തരത്തിലുള്ള യജ്ഞം, തപസ്, ദാനം, പിന്നെ അതുപോലെ തന്നെ ഓം തത്സത് സത്തിനെ കുറിച്ച് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പൊ പറഞ്ഞത്. പിന്നെ ഈ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃദ്ധിക്ക് ജയ്. ശ്രീല പ്രഭുപാദക്ക് ജയ്. പ്രിയ ഗുരുദേവ് ജയ്. നിതായ ഗൗര പ്രമാനന്ദ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വായിച്ചോളൂ, ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഭഗവാൻ എന്താ ചോദിക്കുന്നത് നമുക്ക് ശ്ലോകത്തില്? ശാസ്ത്രപ്രകാരം ആരാധന നോക്കുന്നവരുടെ സ്ഥിതി എന്തെന്ന്. ആരാധന ചെയ്ത സ്ഥിതി എന്താവുന്നു? സത്വരജോ തമോ ഗുണങ്ങളിൽ അതായത് ശാസ്ത്രവിധി അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം അവരിലെത്തുക. തന്നിഷ്ടപ്രകാരം വേദവിധി അനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം നമ്മള് ആരാധന നടത്തുകയാണെങ്കിൽ ഭഗവാനോട് ചോദിക്കാതെ ഇങ്ങനെയുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും എന്ന്. ശ്രദ്ധ എന്നാൽ എന്താണ് പറഞ്ഞത്? വിശ്വാസം. ശ്രദ്ധ എന്ന് പറഞ്ഞാല് വിശ്വാസത്തെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ശ്ലോകം 4 എന്തിനെ കുറിച്ചാണ് പറയുന്നത്? സ്വാത്വികരായ ജനന്മാരെയും രജസികളുടെ അഗ്നിമാരെയും സമഗുണത്തിലുള്ളവർ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാത്വികരായിട്ടുള്ള ശ്ലോകം 4 പറഞ്ഞത് സ്വാത്വികരായിട്ടുള്ള ജനങ്ങളെ പറ്റി ആരാധിക്കും. അമ്പലത്തിലേക്ക് പോവാൻ ഭൂതപ്രേത പിശാചുകളെ ആരാധിക്കുന്നു പറഞ്ഞു, അല്ലെ? ഭഗവാൻ ആരാണ് ആരാധിക്കുന്നത്? ആരാണ്? വിശുദ്ധ സത്വഗുണത്തിലുള്ള. ഇനി ഓരോ ഗുണത്തിലുള്ളവരുടെ ഭക്ഷണശീലങ്ങളെ കുറിച്ച് എന്താ പറഞ്ഞത്? ശരീരത്തിന് ഊർജം നൽകുന്നത് സാത്വിക ഗുണമുള്ളതും കയ്പ്, പുളിപ്പ്, ഉപ്പ് രസം, അസുഖത്തിന് കാരണമാകുന്ന ഭക്ഷണം കഴിക്കുന്നവർ രജോ ഗുണത്തിലുള്ളവരും പഴകിയ ഭക്ഷണം, മോശമായ ഭക്ഷണം കഴിക്കുന്നവർ തമോ ഗുണത്തിലുള്ളവർ. അതിന്റെ ആൻസർ ശരിക്കും ഏതാണ് വരുന്നത്? ഏത് ശ്ലോകം? ശ്ലോകം ഏതാ വരുന്നത്? നോക്കിയൊന്ന് പറഞ്ഞേ. ശ്ലോകം 9 ശ്ലോകം 9 കയ്പ്, പുളിപ്പ്, ഉപ്പ്, അതാണോ? അതെ. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്? യജ്ഞം, ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞം. യജ്ഞത്തെ കുറിച്ചല്ലേ? അടുത്ത ഓരോ ഗുണത്തിലുള്ളവരുടെ യജ്ഞത്തെ കുറിച്ച് പറയും. യജ്ഞം അപ്പൊ എങ്ങനെ ഇരിക്കണം? സാത്വിക ഗുണം, ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി ഭഗവാനെ കർത്തവ്യബോധം ചെയ്യുന്നത് സാത്വിക ഗുണവും, ഭൗതികമായ ആഗ്രഹത്തിന് ഗർവ് കാണിച്ചുകൊണ്ടും അനുഷ്ഠിക്കുന്നത് രജോഗുണവും, വേദവിധി പ്രകാരം അനുസരിക്കാതെ പ്രസാദ വിതരണം നടത്താതെ പൂജാരിക്ക് ദക്ഷിണയൊന്നും കൊടുക്കാതെ വിശ്വാസമില്ലാതെ ചെയ്യുന്നത് തമോ ഗുണവും. മൂന്ന് പറഞ്ഞു. സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുള്ള യജ്ഞങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? അപ്പം പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ മറ്റുള്ളവരുടെ വിശ്വാസം, മറ്റുള്ളവർ പറയുന്നതിനനുസരിച്ചൊക്കെ ചെയ്യുന്നത് എന്ത് തമോ ഗുണമായിട്ടുള്ള അല്ല യജ്ഞം എന്ന് പറയുന്നത്. അടുത്തത് വന്നിട്ട് രാജസികമായിട്ടുള്ള യജ്ഞം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഗർവ് കാണിച്ച് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെ? യജ്ഞത്തെ കുറിച്ചല്ലേ പറയുന്നത് നമ്മള്? അതെ. യജ്ഞം രാജസം എന്നറിയപ്പെടുന്നില്ല. ഭൗതികതയും പ്രയോജനത്തിന് വേണ്ടി ഗർവ് കാട്ടാനും അനുഷ്ഠിക്കുന്ന യജ്ഞ രാജസം എന്ന് പറയുന്നു. താമസിക യജ്ഞം എന്താണ്? പരമപുരുഷൻ, ബ്രാഹ്മണൻ, വിദ്യാജ്ഞാനൻ, മാതാപിതാക്കള് ഒരാരാധിക്ക് ദേഹശുദ്ധിയിലാണ് ബ്രഹ്മചരാക്കി സന്നിവ ശാരീരിക തപസ് എന്ന് പറയുന്നു. ശാരീരിക തപസ് എന്ന് പറയുന്നത്, ശാരീരിക തപസ് എന്ന് പറഞ്ഞാല് തപസ്സല്ല, യജ്ഞല്ലേ നമ്മൾ പറഞ്ഞോണ്ടിരിക്കുന്നത്? അതെ, യജ്ഞം. അതെ. അപ്പൊ എന്താ പറഞ്ഞ വിധികള് വിതരണം ചെയ്യാതെ ഓരോരോ പോയിന്റ് ചെയ്യാതെ, വേദവിധികൾ അനുസരിക്കാതെ, മന്ത്രോച്ചാരണം നടത്താതെ, പൂജാരിക്ക് ദക്ഷിണ കൊടുക്കാതെ എന്താണ് അതിനെ യജ്ഞം തമോ ഗുണത്തിലുള്ളവർ എന്ന് പറയാനായിട്ട് നമുക്ക് അല്ലെ? അപ്പൊ യജ്ഞം തുടങ്ങുമ്പോൾ തമോ ഗുണത്തിലായിരിക്കണമെന്നില്ല, കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് തമോ ഗുണത്തിലാണ്. കാരണം തുടങ്ങുമ്പോ ഇപ്പൊ മന്ത്രോച്ചാരണം ചെയ്തിട്ടില്ല, കഴിയുമ്പോ പൂജാരിക്ക് ദക്ഷിണ കൊടുത്തിട്ടില്ല, അപ്പൊ പിന്നെന്താണ് നമ്മൾ പറഞ്ഞത്? പ്രസാദം വിതരണം ചെയ്തിട്ടില്ല എങ്കിൽ ആ യജ്ഞം ഏതാണ്? തമോ ഗുണത്തിലുള്ള യജ്ഞമാണെന്ന് പറയാം. രാജസികം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എന്തെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ാക്കാൻ വേണ്ടിട്ട്, ഗർവ് കാട്ടാനായിട്ട്, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ എന്തോ ആളാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടി ചെയ്യപ്പെടുന്നതാണ് ഇത്തരത്തിലുള്ള യജ്ഞം എന്ന് പറയുന്നത്. നമ്മള് യജ്ഞം ഏതാണ്? പിന്നെ താമസികം പറയുമ്പോൾ ഫലങ്ങൾ ഉദ്ദേശിക്കാതെ പിന്നെ ശ്രദ്ധയോടുകൂടി പ്രകാരം ചെയ്യപ്പെടുന്നതാണ് സ്വാത്വികമായിട്ടുള്ള യജ്ഞം. എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? ദാനം, ഓരോ ഗുണത്തിലുള്ളവരുടെ ദാനം. ദാനത്തെ കുറിച്ച്. അപ്പൊ ദാനം എന്ന് പറഞ്ഞാല് ഫസ്റ്റ് നമ്മൾ ഏതാ പറയേണ്ടത്? സാത്വികമായിട്ടുള്ള ദാനം. അതേ ശ്ലോകം. പ്രതിഫലം ആഗ്രഹിക്കാതെ വേണ്ട സമയത്ത് അർഹിക്കുന്നവർക്ക് കൊടുക്കുന്നത്. പ്രതിഫലം ആഗ്രഹിക്കാതെ ചെയ്യപ്പെടുന്ന ദാനമാണ് എന്ന് പറയുന്നത് കർത്തവ്യബോധത്തോടെ. കർത്തവ്യബോധത്തോടെ പ്രതിഫലം ആഗ്രഹിക്കാതെ, അതായത് തന്റെ കർത്തവ്യം മാത്രമാണെന്ന് വിചാരിച്ചുകൊണ്ട് നൽകപ്പെടുന്ന, ഉചിതമായ സ്ഥലത്ത് വെച്ച് നൽകപ്പെടുന്ന ദാനം അല്ലെ? അങ്ങനെ പറയണില്ലേ ഇതിൽ? ഉചിതമായ സ്ഥലത്ത് വെച്ച് സമയത്ത് കൊടുക്കുന്ന ദാനമാണ് ഇത് പറയുന്നത് സാത്വികമായിട്ടുള്ള ദാനം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് ഏതാണ്? രാജസികമായിട്ടുള്ള ദാനം എന്ന് പറഞ്ഞാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട്, പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട്, സമ്മതമില്ലാതെ
അയാൾക്ക് ചിലപ്പോൾ ഒരിക്കലും ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവുന്നില്ല, പക്ഷെ മറ്റുള്ള ഒരാളുടെ നിർബന്ധം കൊണ്ടായിരിക്കും അയാൾ ചെയ്യുന്നത്. അപ്പൊ അതെന്ത് ദാനാണ്? രജോ രജോ ഗുണത്തിലുള്ള ദാനമാണെന്ന് പറയാനായിട്ട് സാധിക്കും. പിന്നെ തമോ ഗുണത്തിലുള്ള ദാനം എന്താണ്? ഉചിതമല്ലാത്ത ദാനം അവിശ്വസനീയമായ സ്ഥലത്ത് അർഹതയില്ലാതെ വ്യക്തിക്ക് കൊടുക്കുന്നത്. നൽകപ്പെടുന്ന ഉത്തരം കൂടാതെ ആജ്ഞയോടെ അർഹതയില്ലാത്ത വ്യക്തിക്ക് ഉചിതമല്ലാത്തൊരു ദാനം കൊടുക്കുന്നത്. അടുത്തത് അല്ലേ? അടുത്തതാണ് ദാനം കഴിഞ്ഞാല് തപസ്. എത്ര തരം തപസ്സുണ്ട്? 3 തരം. 3 വിധം. ശാരീരികമായ തപസ്, വാഗ്മയ തപസ്, മാനസിക തപസ്. എന്ന് പറഞ്ഞാൽ ശാരീരിക തപസ് ഫലം ആഗ്രഹിക്കാതെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്ന തപസ്. മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും ബ്രഹ്മക്കളെയും ഒക്കെ. ഗുരുജനങ്ങളെ പോലുള്ളവര്, മാതാപിതാക്കന്മാരെ പോലുള്ളവർക്ക് എന്താ പറയാ, അവരൊക്കെ ആദരിക്കുക. ശാരീരിക തപസ്. ഇതൊക്കെ ഇതിൽ വരുന്നതാണ് സാത്വികമായിട്ടുള്ള തപസ്സിൽ വരുന്നതാണ് അല്ലേ? പിന്നെ അടുത്തത് ഈ തപസ് 3 തരം നമ്മൾ പറഞ്ഞു: ശാരീരികം, മാനസികം, വാഗ്മയം. അതിൽ സാത്വികമായ തപസ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യണം? സാത്വികമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അതിനെ സാത്വിക വരുത്താനായിട്ട് സാധിക്കും. പക്ഷെ പിന്നെ അടുത്തതാണ് ശാരീരികം. രണ്ടാമത്തെ തപസ് ഏതാണ് നമ്മൾ പറഞ്ഞത്? വാഗ്മയവും ശാരീരികം, വാഗ്മയവും. പിന്നെ ഏതാണ്? മാനസികം. മാനസിക തപസ്. അസംതൃപ്തിയോടെ പ്രയോജനകരവും ഹിതകരവും. അസംതൃപ്തിയോടുകൂടി ചെയ്യുന്നുണ്ട്.